ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഇവിടെ ഒരു അടിപൊളി അൽഫാമാണ് തയ്യാറാക്കുന്നത്. ഞാനിവിടെ 5 ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ 5 ചിക്കൻ പീസും നല്ല രീതിയിൽ നമ്മളിങ്ങനെ ചെറുതായി ഒന്ന് അടിച്ചു കൊടുക്കണം കേട്ടോ. നല്ല അടിക്കേണ്ട, ചെറുതായിട്ടൊന്നിങ്ങനെ പരക്കുന്ന രീതിയിലൊന്ന് അടിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. നിങ്ങൾ അങ്ങനെ ഓരോ ചിക്കൻ പീസും ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം. ഓക്കെ, നമ്മളിപ്പോൾ വരഞ്ഞു വെച്ച ചിക്കൻ പീസിലേക്കാണ് 2 ടീസ്പൂൺ ചെറുനാരങ്ങ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ 2 ടീസ്പൂൺ നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് നന്നായിട്ട് ചതക്കണം. പിന്നെ കുരുമുളക് പൊടി, പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനാണ്. ചിക്കൻ്റെ അനുസരിച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യാണ് വേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ചിക്കനിലൊക്കെ വരയുന്നത് നല്ല മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞങ്ങൾ ആ വരഞ്ഞ സ്ഥലത്തൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക മസാല ഒക്കെ. എന്നാൽ ആ അൽഫാമിലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പം ഞാൻ കുറച്ച് ടൈമായി മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട്. നമ്മളൊരു അരമണിക്കൂറെങ്കിലും വെക്കണം. ഓക്കെ, ഇനി അപ്പോൾ ചിക്കൻ ഞാനിവിടെ മാരിനേറ്റ് ചെയ്യാൻ വെച്ച ടൈമിൽ ഞാനിവിടെ മല്ലി എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ വലിയ ജീരകം, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ എടുത്തിട്ടുള്ളത് 6 അല്ലി വറ്റൽമുളകാണ്. അപ്പോൾ അത് നമുക്ക് ചിക്കനിലേക്കുള്ള മസാലയാണ്. അപ്പം ഞാൻ പാൻ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതൊക്കെ അതിലേക്ക് ഇടുകയാണ്. ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരുപാടൊന്നും വറക്കൊന്നും വേണ്ട, ഒരു മസാലയ്ക്കുള്ള പരുവത്തിൽ നിങ്ങൾ വറുത്താൽ മതി. ഇനി നമ്മൾ വറുത്ത് വെച്ചതാണ് മിക്സിയിലിട്ട് പൊടിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഞാൻ മുളക് പിന്നെ എല്ലാം കൂടെ വറുത്ത എല്ലാ സാധനവും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ഇനി ഈ പൊടിച്ചെടുത്തതിലേക്ക് നമുക്കൊരു തക്കാളി, ഒരു വെല്ലുള്ളി, മല്ലിച്ചപ്പ് ഒക്കെ വേണം. അപ്പോൾ അതൊക്കെ ഞാൻ ഇനി കുറച്ച് വലിയ പീസാക്കി കട്ട് ചെയ്തിട്ടാണ് ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. 2 അല്ലി വെളുത്തുള്ളി മതി കേട്ടോ. പിന്നെ മല്ലിച്ചപ്പ് വേണം. വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല, കാരണം തക്കാളി ഉണ്ടായതുകൊണ്ട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്ത് ഇതുപോലെ നന്നായിട്ട് കുഴമ്പാക്കിയിട്ട് നമുക്ക് അരച്ച് കിട്ടും. നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്യാൻ വെച്ച ചിക്കനിലേക്ക് ഈ മസാല ചേർത്താൽ നന്നായിട്ടൊന്ന് കുഴക്കണം. കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴക്കാൻ നോക്കുക. അപ്പോഴാണ് മസാല നന്നായിട്ട് പിടിക്കുള്ളൂ. ആദ്യം എല്ലാ ചിക്കനിലും മസാല ഒന്ന് ആക്കിയതിന് ശേഷം ഒന്ന് കുഴച്ച് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഈ മസാല തേച്ചത് നിങ്ങളൊന്ന് 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. എത്ര ടൈം നമ്മൾ വെക്കുന്നു അത്ര ടൈം ടേസ്റ്റ് കൂടും. ഇനി ഞാൻ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനിവിടെ 2 ടീസ്പൂൺ ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലോ വെജിറ്റബിൾ ഓയിലോ ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒലീവിൻ്റെ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് കിട്ടാവുകയാണെങ്കിൽ ഒലിവ് ഓയിൽ തന്നെ സജസ്റ്റ് ചെയ്യുക. എൻ്റെ പാൻ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കന് പാനിലേക്ക് വെച്ചൊന്ന് പൊരിച്ചെടുക്കുകയാണ്. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക. കുറച്ച് എണ്ണൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ഒരുപാട് എണ്ണ കുടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്.
ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ട് മാരിനേറ്റ് ചെയ്യാൻ. എത്രയോ ടൈം കൂടുതൽ എടുക്കുന്നോ അത്രയും ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതൊരു 5-10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. രണ്ട് ഭാഗവും നല്ലൊരു വേവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ശേഷം ഒന്ന് മൂടി വെക്കുക കേട്ടോ. മൂടി വെച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ എൻ്റെത് ഒരുപാട് നല്ലൊരു വേവിലായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ അതൊന്ന് നമ്മളൊന്ന് ചട്ടിയിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചെടുക്കണം. ഓക്കെ, ഇപ്പോൾ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ, അൽഫാമിൻ്റെ പോലെ തന്നെ ഉണ്ട്. ഞാൻ അടുത്തൊരു പാത്രത്തേക്ക് മാറ്റുകയാണ്. ഞാനിപ്പോൾ ചിക്കനൊക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു പുകയുടെ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു രുചി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ചാർക്കോൾ എടുത്തിട്ടുള്ളത്. ചാർക്കോൾക്ക് ഞാൻ കുറച്ച് ഓയിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂടി വെക്കാം, അപ്പോൾ തന്നെ മൂടി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സൂപ്പർ റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്.